ചെന്നൈയിലുള്ള വണ്ടലൂർ സൂവിൽ പോയാലോ? ഞങ്ങൾ രാവിലെ ഇറങ്ങിയതാണ്. വണ്ടി ചെറുതായെന്ന് പണി തന്നു. പിന്നെ ഒന്നും നോക്കിയില്ല, ഓല ടാക്സി വിളിച്ചങ്ങ് പോയി. ഒരു ടിക്കറ്റിന് 200 രൂപയാണ്. 9 മണി മുതൽ 5 മണി വരെയാണ് ഇവിടെ വിസിറ്റിംഗ് ടൈം. ഇവിടെ എത്തിയപ്പോൾ സമയം 12 മണിയൊക്കെ ആയി കേട്ടോ. വീക്കെൻഡ് ആയതുകൊണ്ട് നല്ല തിരക്കായിരുന്നു. ഒരുപാട് നടക്കാനും ഉണ്ട്. സൈക്കിൾ റെന്റിനൊക്കെ എടുക്കാട്ടോ. ഞങ്ങൾ ബാറ്ററി വെഹിക്കിൾ ടിക്കറ്റ് എടുത്തു. സിംഹമൊക്കെ ഉറങ്ങുമെന്ന് വിചാരിച്ച് ആദ്യം തന്നെ സഫാരിക്ക് കയറി. ചൂട് കൊണ്ട് സിംഹമൊക്കെ ക്ഷീണിച്ച് കിടക്കുമായിരുന്നു. വൈകിട്ട് 4 മണിയൊക്കെ ആയി കേട്ടോ ഇത് ഫുൾ കറങ്ങാൻ. തിരിച്ചു വരുമ്പോൾ ഒരു 70 തിയേറ്റർ കണ്ടു. ജസ്റ്റ് ഒന്ന് കയറി നോക്കാമെന്ന് വെച്ചു. നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.